ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാ മറിയത്തിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് യഥാർത്ഥ മരിയ ഭക്തിയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അഥവാ അതിന് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനാണ് വിശുദ്ധൻ നമ്മളോട് ആവശ്യപ്പെടുന്നതും അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ പരിപൂർണമായ മറിയത്തിന് സമർപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ, അതിൻ്റെ പ്രത്യേക ലക്ഷ്യങ്ങൾ 8 തരത്തിലുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. 8 ലക്ഷ്യങ്ങൾ. അപ്പൊ നമുക്കറിയാം മരിയ ഭക്തിയുടെ പ്രത്യേകതകളൊക്കെ കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉദ്ദേശം അഥവാ ലക്ഷ്യം ഈ വിശുദ്ധൻ പഠിപ്പിക്കുന്ന 8 തരത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയാണ്. ഇന്ന് നമുക്കതിൽ പ്രത്യേകമായിട്ട് ആദ്യത്തെ 4 ലക്ഷ്യങ്ങൾ നമുക്കൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നു, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ തന്നെ പരിപൂർണമായും ദൈവശുശ്രൂഷയ്ക്ക് ഒരുക്കിക്കൊണ്ട് ദൈവശുശ്രൂഷയ്ക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതാണ് ഒരു പരമപ്രധാനമായ ലക്ഷ്യം. നമുക്കറിയാം മാമോദീസ അഥവാ ജ്ഞാനസ്നാനം എന്ന കൂദാശ സ്വീകരിച്ച നാം ഓരോരുത്തരും ഈ ലക്ഷ്യം സ്ഥാനത്ത് എത്തേണ്ടവരാണ്. പ്രത്യേകിച്ച് ദൈവശുശ്രൂഷ, നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും, സന്യസ്ത ജീവിതം, വൈദിക ജീവിതം, വിവാഹ ജീവിതം, ഏകസ്ഥ ജീവിതം, ഏത് അവസ്ഥയിലാണെങ്കിലും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. അത് കുടുംബത്തിലോ ജോലി സ്ഥലത്തോ എവിടെയാണെങ്കിലും അത് ദൈവ ശുശ്രൂഷ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ദൈവീക തലത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുപോവുക. അത് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിക്കാൻ അപ്പൊ നമ്മൾ അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുന്നതിൻ്റെയും എല്ലായിടത്തും ക്രിസ്തുവിനും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം നൽകിക്കൊണ്ട് ഒരു ഉത്തമ ദൈവീക ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നമ്മൾ നിർവഹിക്കുവാൻ വേണ്ടി പ്രത്യേകം പ്രാപ്തരാക്കുന്ന ഒന്നാണ്. അത് സഭയ്ക്കും വേണ്ടി. അപ്പോ ഈ ഒരു ദൈവ ശുശ്രൂഷ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരാൻ പരിശുദ്ധ അമ്മയോടുള്ള ഈ സമർപ്പണം വളരെ ആവശ്യമാണെന്ന് വിശുദ്ധ നമ്മളെ പഠിപ്പിക്കുന്നു. അതിന് പരിശുദ്ധ അമ്മ നമ്മളെ പ്രത്യേകമായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ആ ദൈവ ശുശ്രൂഷ, നമുക്കറിയാം നമ്മൾ ഏത് ശുശ്രൂഷ ചെയ്യുമ്പോഴും നമ്മുടെ ഭൗമികമായ ജീവിതത്തിൽ നമ്മുടെ കുറവുകൾ വരാം, സ്വാർത്ഥ താല്പര്യങ്ങൾ വരാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് പ്രതികൂലമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ, നമ്മുടെ പ്രത്യേകിച്ച് ദൈവീക കാര്യങ്ങളിലേക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവീക ശുശ്രൂഷയിൽ നമ്മൾ ഭൂമിയുടെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ പ്രത്യേകം സഹായിക്കും എന്ന് വിശുദ്ധൻ പഠിപ്പിക്കുകയാണ് നമ്മളോട്. അപ്പോൾ അത് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നതിലും പ്രത്യേകിച്ച് ത്രിത്വൈക ദൈവത്തെ തന്നെ അനുകരിക്കുന്നതിൽ, അതായത് എങ്ങനെ പരിശുദ്ധ അമ്മയോട് പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവും ചേർന്നിരിക്കുന്നു, അഥവാ പരിശുദ്ധ അമ്മ എങ്ങനെ ത്രിത്വത്തിനോട് ചേർന്നിരിക്കുന്നുവോ, എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ഈശോ ആണെങ്കിലും പരിശുദ്ധാത്മാവ് നമുക്കറിയാം, നമ്മൾ ഇതുവരെ അതൊക്കെ പഠിച്ചതാണ്. ദൈവിക ഇടപെടലെല്ലാം മറിയത്തിലൂടെ സഭയിലേക്ക്, നമ്മളിലേക്ക് രക്ഷകനായി മാറി. അപ്പൊ ആ ക്രിസ്തു കാണിച്ചെന്ന മാതൃകയെ പിഞ്ചെന്നുകൊണ്ടും സുഹൃതങ്ങൾ അഭ്യസിക്കുവാൻ. അപ്പോൾ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെയും പുത്രനായ ദൈവവും എങ്ങനെ മറിയത്തിൽ പ്രവേശിച്ച് മറിയത്തിലൂടെ അവര് ഈ അത്ഭുത കൃത്യങ്ങൾ ചെയ്തുവോ,
മറിയത്തോടൊപ്പമായിരുന്നു. അതുപോലെ നമ്മളും അനുകരിക്കുവാനും ഒപ്പം സുഹൃതങ്ങൾ പുണ്യങ്ങൾ അഭ്യസിക്കുവാനും. ഇപ്പൊ ക്രിസ്തു നമുക്ക് എല്ലാത്തിനും മാതൃക നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം പരമോന്നതമായ വിധത്തിൽ നമുക്ക് ആ ദൈവ ശുശ്രൂഷ ചെയ്തുകൊണ്ട് സ്ത്രീത്വത്തിനും ദൈവിക കൃപകൾക്കും കീഴ്പ്പെട്ട്, പ്രത്യേകിച്ച് നമ്മൾ കീഴ്പ്പെടുക എന്നുള്ള എളിമ എന്ന പുണ്യത്തെയാണ് അവിടെ വിശുദ്ധൻ നമ്മളെ പ്രത്യേകമായിട്ട് എടുത്ത് പഠിപ്പിക്കുന്നത്. എളിമയെന്ന സുഹൃതം അഭ്യസിക്കുവാനും സ്ത്രീത്വത്തിന് നമ്മളെ തന്നെ പരിപൂർണമായി വിട്ടുകൊടുത്തുകൊണ്ട് ത്രിത്വൈക ദൈവത്തിൽ നിന്ന് നമുക്ക് പരിശുദ്ധ അമ്മ എങ്ങനെ എല്ലാ കൃപകളും സമ്പാദിച്ചുവോ, പരിശുദ്ധ അമ്മ എങ്ങനെ പുണ്യങ്ങളുടെയും കൃപകളുടെയും വിതരണക്കാരിയായി മാറിയോ, ആ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കൃപകളോടൊക്കെ സഹകരിക്കുവാനും, പ്രത്യേകിച്ച് എളിമ എന്ന പുണ്യം സകല പുണ്യങ്ങളിലും നമ്മൾ കീഴ്പ്പെട്ടുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ച് ചേർക്കുന്നതാണ് യഥാർത്ഥ മരിയ ഭക്തിയുടെയും പരിശുദ്ധ അമ്മയ്ക്കുള്ള ഈ അടിമ സമർപ്പണത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനി മൂന്നാമത് ലക്ഷ്യമുണ്ട്. മൂന്നാമത്തെ ലക്ഷ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം പരിശുദ്ധ അമ്മയിലൂടെ, അല്ലെങ്കിൽ മറിയത്തിൽ നിന്ന്, മറിയത്തിന്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു, അഥവാ അതിൽ പങ്കുപറ്റുവാൻ ത്രിത്വൈക ദൈവം പരിശുദ്ധ അമ്മയെ എങ്ങനെ പ്രത്യേകമായി അലങ്കരിച്ചുവോ, പരിശുദ്ധ അമ്മയെ എങ്ങനെ പ്രത്യേകമായി മറിയത്തിന്, മറിയത്തിൽ കൃപകൾ ചൊരിഞ്ഞുവോ, ആനുകൂല്യങ്ങൾ നൽകിയോ, അതില് പങ്കുപറ്റാനുള്ള ഒരു വിളിയും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിന് വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത്, ഒരുവൻ അതിലൊരു പ്രത്യേക ആനുകൂല്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ലോകപരമായ അടിമത്തം അഥവാ പാപം ചെയ്യുമ്പോൾ പിശാചിനുള്ള അടിമത്തത്തില് നമ്മള് അടിമത്തത്തിന്റെ മുഖം കൊണ്ട് അവിടെ തഴയപ്പെട്ട് അഥവാ തകർക്കപ്പെട്ട് യജമാനന്റെ കീഴിൽ നിർബന്ധിതമായി നിൽക്കുന്ന അവസ്ഥയാണ്. എന്ത് പറഞ്ഞാലും, അതായത് ലോകത്തിന്റെ അടിമകൾ എന്ന് പറയുന്നത് ലോകപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അടിപ്പെട്ട് നിൽക്കുക എന്നുള്ളത്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ സ്നേഹ അടിമയ്ക്ക് അങ്ങനെയല്ല. കാരണം പരിശുദ്ധ അമ്മ തങ്ങളെ തന്നെ അടിമയായി സമർപ്പിക്കുന്നവർക്ക് തന്നെ മുഴുവനായിട്ട് നൽകുന്നു എന്നാണ് വിശുദ്ധം പറയുന്നത്. അതായത് മറിയം ഒരമ്മ എങ്ങനെ തൻ്റെ കുഞ്ഞിന് വേണ്ടി എല്ലാം നൽകാൻ തയ്യാറാകുന്നുവോ, തൻ്റെ ജീവനെപ്പോലും, തൻ്റെ രക്തവും എല്ലാം, ഒരു ഉദരത്തിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ അമ്മ എങ്ങനെ ആ കുഞ്ഞിന് പോഷണം നൽകാൻ ആഗ്രഹിക്കുന്നു ജനിച്ചതിന് ശേഷവും, അതുപോലെ തൻ്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ ആ കുഞ്ഞിലേക്ക് ഒഴുക്കാൻ. അപ്പൊ പരിശുദ്ധ അമ്മ ഇവിടെ സ്നേഹ അടിമകൾക്ക് ആ ആനുകൂല്യങ്ങൾ ഒഴുക്കാൻ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും സന്തോഷകരം അതാണ്. അപ്പോൾ ഒരുവൻ തന്നെ തന്നെ അടിമയായി മറിയത്തിന് സമർപ്പിക്കുമ്പോൾ, അതായത് യേശു ക്രിസ്തുവിന് മറിയത്തിലൂടെ പരിപൂർണമായി സമർപ്പിക്കുമ്പോൾ, മറിയത്തിൽ നിറഞ്ഞ കൃപകളും ആനുകൂല്യങ്ങളും ആ ആത്മാവിലേക്ക് വിട്ടുകൊടുക്കുക, അതായത് ആ ആത്മാവിന് എല്ലാ വഴികളും തുറന്നു കൊടുക്കുക. വിശുദ്ധൻ പറയുന്നു മറിയം മുഴുവനായും ആത്മാവിന് തന്നെ തന്നെ കൊടുക്കാൻ തയ്യാറാണ്. കാരണം ആ ആത്മാവ് വിശുദ്ധിയിൽ വളരുവാനും ദൈവീക പദ്ധതി അനുസരിച്ച് ജീവിക്കുവാനും ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും. അപ്പോൾ അത്രമാത്രം പരിശുദ്ധം ഈ ആനുകൂല്യങ്ങൾ ഈ ഒരു ആത്മാവിലേക്ക് ഒഴുക്കാൻ ആഗ്രഹിക്കുന്നു. തന്നിൽ നിറഞ്ഞ കൃപകള്, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങള്, സുഹൃതങ്ങള്, തന്നെ തന്നെ മുഴുവനായിട്ടും ആ ഒരു അമ്മയുടെ സ്നേഹ വാത്സല്യം എന്ന പോലെ, വെറും രാജ്ഞി എന്ന രീതിയിലല്ല, പരിശുദ്ധമ രാജ്ഞിയാണ് എങ്കിൽ പോലും ആ ഒരു പരിപൂർണമായും അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തൻ്റെ സ്നേഹ മക്കൾക്ക്, അടിമകൾക്ക് തന്നെ തന്നെ നൽകാനുള്ള ആ പ്രത്യേക ദാഹവും സ്നേഹവും, എന്താവശ്യത്തിനും അവർക്ക് പരിശുദ്ധ അമ്മയെ, പരിശുദ്ധ അമ്മയുടെ അടിമകൾക്ക് പരിശുദ്ധ അമ്മയെ സമീപിക്കാം, അത്രമാത്രം തുറന്ന്, അത്രമാത്രം ആനുകൂല്യം നൽകാൻ ആത്മീയമായും ഭൗതികമായും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കൂടെയുള്ള ഒരു നമ്മുടെ
എന്താ പറയുക, കാവൽ മാലാഖയ്ക്കും അപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം സ്നേഹത്തോടെ പരിശുദ്ധമ്മ നമ്മളുടെ ഓരോ കാര്യത്തിലും മറിയത്തിൽ നിറഞ്ഞ കൃപകൾ ഒരു വലിയ ആനുകൂല്യമായി നമ്മളിലേക്ക് ഒഴുക്കാൻ തയ്യാറാകുന്നു. ഇനി നാലാമത്തെ ലക്ഷ്യത്തിന് മുമ്പ് വിശുദ്ധൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ പ്രത്യേക ആനുകൂല്യം കൂടാതെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അഭ്യസിക്കുന്ന നന്മ പ്രവൃത്തികളും പുണ്യപ്രവൃത്തികളിലും അതിനെ നമുക്ക് കളങ്കിതമാക്കപ്പെടാം, മലിനമാക്കപ്പെടാം നമ്മുടെ സ്വാർത്ഥത കൊണ്ടും നമ്മുടെ ജന്മവാസനയുടെ അനന്തര ഫലങ്ങളുടെ സംഭവങ്ങൾ കൊണ്ടോ. ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾക്ക് പോലും കളങ്കം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ എന്ത് സമർപ്പിക്കുമ്പോഴും പരിപൂർണമായി വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ വീഴ്ച വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശുദ്ധം പറയുന്നു, പരിശുദ്ധമ്മ ഈ കുറവുകളെ പോലും മറച്ചു വെച്ച് പ്രത്യേകം അലങ്കരിച്ച് സമർപ്പിക്കുന്നു. അതൊരു വലിയൊരു ആനുകൂല്യമാണ്, പ്രത്യേക ആനുകൂല്യം. അതായത് പരിശുദ്ധ അമ്മ നമ്മുടെ കുറവുകളെ മറച്ചുകൊണ്ട് അത് മറിയത്തിൻ്റെ കാപ്പയുടെ കീഴിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സംരക്ഷിച്ച് ഈശോയ്ക്കത് വളരെ പുതിയ ഒരു സമ്മാനമായി സമർപ്പിക്കുന്നു. അതിന് ഉദാഹരണം വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നത്, ഒരു രാജ്യത്ത് ആ ദേശത്തെ രാജാവ് അവിടെയുണ്ട്. രാജാവിന്, അതായത് പണ്ടത്തെ സമ്പ്രദായം അനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ഫലങ്ങൾ, അതായത് കൃഷി ചെയ്ത് കിട്ടുന്ന അവിടുത്തെ പ്രജകളുടെ അവരുടെ ഫലങ്ങൾ ആദ്യം അവർക്ക് ദൈവത്തിനും പിന്നീട് രാജാവിനും സമർപ്പിക്കും. അപ്പോൾ ഒരു കർഷകന് തൻ്റെ തുച്ഛമായ രീതിയിൽ ഒരു പ്രത്യേകതകളും അർഹിക്കാനൊന്നുമില്ലാത്ത സാധാ പഴവർഗ്ഗങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃഷിയിൽ നിന്ന് കിട്ടിയത് രാജാവിന് കൊണ്ടേ സമർപ്പിക്കുമ്പോൾ, അദ്ദേഹം ഒരു സാധാ കർഷകൻ, ചെറിയ കൃഷിയുള്ളൂ, കിട്ടുന്നതിൽ നിന്ന് ഒരു ഓഹരി തൻ്റെ രാജാവിന് വേണ്ടി ആദ്യത്തെ ഫലത്തിൻ്റെ ഒരു ഭാഗം രാജാവിന് സമർപ്പിക്കാൻ പോവുക. അപ്പോൾ ഒരു പാവപ്പെട്ട സാധാരണക്കാരനായ കൃഷിക്കാരൻ രാജാവിനിത് സമർപ്പിക്കുമ്പോൾ വളരെ നിസാരമാണ്. രാജാവിന് അതിലുപരി അനേകം സ്ഥലങ്ങളിൽ സമ്മാനങ്ങളും കാഴ്ചകളുമായിട്ട് കിട്ടുന്നു. രാജാവിന് തന്നെ ഇഷ്ടംപോലെ പച്ചക്കറി തോട്ടങ്ങളും ഫലവൃക്ഷങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് കിട്ടിയിട്ടുണ്ട്. അതും വളരെ തുച്ഛമായൊരു, പ്രത്യേകിച്ച് വിലമതിക്കാൻ ഒന്നുമില്ലാത്ത രീതിയിലുള്ള പഴവർഗ്ഗങ്ങളാണ് സമ്മാനിക്കുന്നത്. പക്ഷെ ഈ കർഷകൻ രാജ്ഞിയുടെ അടുത്ത് പോയിട്ട് പറയാം, ഏറ്റവും നിസാരമാണ്, ഏറ്റവും കുറഞ്ഞതാണ്, എനിക്ക് ഇതേ കിട്ടിയുള്ളൂ, ഈ വർഷം ഇത്രയേ ഉള്ളൂ ഫലങ്ങൾ, ഈ ഏറ്റവും കുറഞ്ഞതിനെ പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക. അതായത് രാജ്ഞിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. രാജ്ഞി എന്തു ചെയ്യും? തൻ്റെ പ്രജയുടെ വിഷമവും കുറവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് രാജ്ഞിയുടെ സ്വർണ തളികയിൽ ആ ഫലങ്ങളെല്ലാം വെച്ച് രാജ്ഞിയുടേതായ ആഭരണങ്ങളും തുണികളും കൊണ്ട് അതിനെ മൂടിപ്പൊതിഞ്ഞ് അലങ്കരിച്ച് രാജാവിന് സമർപ്പിക്കുമ്പോൾ പറയും, അങ്ങയുടെ പ്രജയായ ഈ മനുഷ്യൻ അങ്ങേക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ വിളവിൽ നിന്ന് ചെറിയൊരു സമ്മാനം അങ്ങേക്ക് കാഴ്ചവെക്കുന്നു എന്ന് രാജ്ഞി സമർപ്പിക്കുമ്പോൾ അതിൻ്റെ മൂല്യം വലുതായി. രാജാവിനറിയാം രാജ്ഞി ഒരിക്കലും രാജാവിന് സ്വീകാര്യമല്ലാത്തത് സമർപ്പിക്കില്ലെന്നും രാജ്ഞിയുടെ തന്നെ പാത്രത്തിലും രാജ്ഞിയുടെ അലങ്കാരങ്ങളും കൊണ്ട് അതിനെ മൂടിപ്പൊതിഞ്ഞ് അലങ്കരിക്കുമ്പോൾ രാജാവിനറിയാം അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം രാജാവിനൊരിക്കലും രാജ്ഞി അപ്രീതികരമായത് സമ്മാനിക്കില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഈ രീതിയിലാണ് ആ രാജ്ഞിയുടെ സ്ഥാനത്ത് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ദൈവസമക്ഷം മാധ്യസ്ഥം വഹിക്കുന്നതും. നമ്മളുടെ കുറവുകളാകുന്ന നമ്മുടെ ജീവിതത്തിൽ ഓരോ എല്ലാ തരത്തിലുമുള്ള കുറവുകൾ, ബലഹീനതകൾ, ഇതെല്ലാം നിറഞ്ഞ സ്വാർത്ഥതകളൊക്കെ നിറഞ്ഞ് നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് അത് സമർപ്പിക്കുക. ഈ അടിമ സമർപ്പണത്തിലൂടെ നമ്മുടെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ അത് പരിശുദ്ധ അമ്മ ദൈവപിതാവിന് സമർപ്പിക്കുമ്പോൾ ഇതുപോലെ അലങ്കരിച്ച് മനോഹരമാക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രമാത്രം പരിശുദ്ധ അമ്മ വലിയ ആനുകൂല്യം നേടിത്തരാം. അർഹിക്കാത്ത ഒരു പ്രത്യേക പുറം ചട്ട, അതിനാൽ മൂടി നമ്മൾ ഒരിക്കലും അർഹിക്കാത്ത ഒരു പ്രത്യേക മഹിമ ദൈവത്തിന് രാജാവിന് സമർപ്പിച്ച് നേടിത്തരും.
അതൊരു വലിയ ആനുകൂല്യമാണ്. ഇനി നാലാമത് ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഉപരി മഹത്വത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ ചെയ്യുന്നതെല്ലാം. കാരണം പരിശുദ്ധ അമ്മ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ഉപരി മഹത്വത്തിന് വേണ്ടി, ഫോർ ദ ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ഗോഡ്. നമുക്കറിയാം ഈശോ സഭ സ്ഥാപിച്ച വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, അവരുടെ മുദ്രാവാക്യം പ്രത്യേകിച്ച് അങ്ങനെയായിരുന്നു. അത് നമ്മൾ ചില പഴയ പുസ്തകങ്ങളൊക്കെ കാണും, ഇംഗ്ലീഷിൽ AMDG എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത്. അത് ലാറ്റിൻ, ഇതിൻ്റെ ഷോർട്ട് ഫോമാണ്. ലാറ്റിനിൽ അദ് മയോറം ദൈ ഗ്ലോറിയാം, ഫോർ ദ ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിന് വേണ്ടി എന്തു ചെയ്താലും അവർ ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം. അപ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാനാണ് പരിശുദ്ധ അമ്മ നമ്മളൊക്കെ വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതും. നമ്മൾ എന്തു ചെയ്താലും ഭൂമിയിൽ നമ്മുടെ നന്മ പ്രവൃത്തികൾ, വിചാരങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ, ഏത് നന്മയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായിരിക്കണം സമർപ്പിക്കുന്നത്. അതിൽ നമ്മൾ എന്തെങ്കിലും കുറവ് വരുത്തുന്നെങ്കിൽ പരിശുദ്ധ അമ്മ എങ്ങനെ എല്ലാ കാര്യങ്ങളും, അവിടുത്തെ വിചാരം, വാക്ക്, പ്രവൃത്തി, നോട്ടം, എല്ലാം പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിന് വേണ്ടിയായിരുന്നു. ആ ഒരു ലക്ഷ്യത്തിലൂടെ, ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഈ ഭക്തി നമ്മളെ പ്രത്യേകം സഹായിക്കും. പരിശുദ്ധമ്മയ്ക്ക് നമ്മളെ തന്നെ അടിമയായി സമർപ്പിച്ചുകൊണ്ട്. അപ്പൊ അതിനാൽ നമുക്ക് പരിശുദ്ധമ്മയോട് യാചിക്കാം, പരിശുദ്ധമ്മയെ വിശുദ്ധൻ പഠിപ്പിച്ച് ഈ ലക്ഷ്യങ്ങളിലേക്ക് ഞങ്ങളെ എത്തിച്ചേരുവാനും എല്ലാം ദൈവത്തിൻ്റെ ഉപരി മഹത്വത്തിന് വേണ്ടി ചെയ്യുവാനും ഞങ്ങളെ ശക്തരാക്കണമേ, ഞങ്ങളെ പ്രാപ്തരാക്കണമേ, ഞങ്ങളോടൊപ്പമായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പ് പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.